ഹലോ ഗൈസ്, ഇല്ലേ നമ്മുടെ ജിനൂട്ടൻ്റെ മുടിയൊന്നും നമുക്ക് ഭയങ്കരമായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആകെ എന്താ പറയുക, ഒരു മെനല്ലാണ്ട് കിടക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ ജിനൂട്ടൻ്റെ ഹെയറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കിട്ടാം. ആൾ നൈസായിട്ട് ഇരുന്ന് കൊടുത്തു. ഇപ്പോൾ 4ാമത്തെ വട്ടമാണ് നമ്മളെ മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ കൊണ്ടുപോകണേ. അപ്പോഴും 4 വട്ടം അവന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ നമ്മൾ കയ്യിലൊക്കെ കൊടുത്താൽ ആളവിടെ ഇരുന്ന് കൊടുത്തോളും. ആ ചേച്ചിക്കും ഇഷ്ടമായി. അവനക്കത് മുടി വെട്ടണ നമ്മൾ കാണുമ്പോൾ അത് അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കാണുമ്പോൾ ഉള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ മഷ്റൂം കട്ടാണ് ചെയ്തത്. എപ്പോഴും നമ്മൾ നോർമലാണ് ചെയ്യാറ്, റൗണ്ട്. ഇപ്പോൾ മഷ്റൂം കട്ട് കൊടുത്തു. അപ്പോൾ അവൻ്റെ കയ്യിലൊരു ക്യാരറ്റിൻ്റെ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിലത്തിട്ടപ്പോൾ പിന്നെ അത് എനിക്കത് അപ്പോൾ ഒന്ന് ആൾ നൈസായിട്ടൊന്ന് ഇടഞ്ഞു. പിന്നെ ആൾ സെറ്റായി. നമ്മൾ കട്ട് ചെയ്ത് പോന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ, സീ യു.